പ്രതിപക്ഷത്തെ ഇത്തരത്തിലുള്ള ഒരു ആക്രമണത്തിലൂടെയൊക്കെ കീഴ്പ്പെടുത്തി ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാമെന്ന് കരുതുന്നത് എത്രത്തോളം യുക്തിഭദ്രമാണ്? കാരണം ഇപ്പോൾ ഇന്നലെ നമ്മൾ ഏറ്റവും കൂടുതൽ ആഘോഷിച്ചത് ആ ബുൾഡോസറുകൾക്ക് മുന്നിൽ വിരൽ ചൂണ്ടി നിൽക്കുന്ന ബൃന്ദയല്ലേ? നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് ബൃന്ദയുടെ ആ ധീരമായ നടപടിയെ പറ്റിയല്ലേ? ഇപ്പോൾ ജനാധിപത്യത്തിൽ ഇതൊക്കെ പതിവാണ്, പ്രതിഷേധങ്ങൾ ഉണ്ടാവുക അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തുന്നതൊക്കെ പതിവാണ്. അവരെ ഇങ്ങനെ മർദ്ദിക്കാനാണ് തീരുമാനമെങ്കിൽ, ഇങ്ങനെ ആക്രമിക്കാനാണ് തീരുമാനമെങ്കിൽ, അത് അങ്ങനെ ഒരു പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ എത്ര കണ്ടു കഴിയും? അല്ല ശ്രീജ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ജനാധിപത്യത്തിൽ സമരങ്ങളും പ്രതിഷേധങ്ങളും സ്വാഭാവികമാണ്. നമ്മളൊക്കെ അതിനുവേണ്ടി പ്രതികരിക്കുന്നവരുമാണ്. ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ജനാധിപത്യപരമായ രീതിയിൽ പിന്തുണ കൊടുക്കുകയും ചെയ്യുന്നവരാണ് കേരളത്തിലെ നല്ലൊരു വിഭാഗം സമൂഹവും പൊതുപ്രവർത്തകരും. പക്ഷെ നിങ്ങളിവിടെ ഇപ്പോൾ താരതമ്യം ചെയ്തിരിക്കുന്നത് ബൃന്ദക്കാരായിട്ട് ഇന്നലെ ഡൽഹിയിൽ നടന്ന ആ ക്രൂരമായ പിന്നെ എന്താ പറയുക, കെട്ടിടം പൊളിച്ച് ജനങ്ങളെ ഭവനരഹിതരാക്കുന്ന പ്രവൃത്തിയായിട്ടാണ്. എന്താണ് ഇതിന് തമ്മിലുള്ള വ്യത്യാസം? ഞാൻ ഒരു രാഷ്ട്രീയ പ്രവർത്തക എന്ന നിലയ്ക്ക് ബൃന്ദയുടെ പ്രതിഷേധം എന്ന ഒറ്റ എലമെന്റിനെയാണ് ഞാൻ കാണിച്ചത്. രാഷ്ട്രീയ പ്രവർത്തകരാകുമ്പോൾ ഈ പ്രതിഷേധവും ഒക്കെ സ്വാഭാവികമായി ഉണ്ടാവുന്നതാണ്. അതാ അവരുടെ ഉത്തരവാദിത്വമാണല്ലോ ഈ അവർക്ക് ശരിയെന്ന് തോന്നുന്നതിന്റെ കൂടെ നിൽക്കുക അല്ലെങ്കിൽ തെറ്റെന്ന് തോന്നുന്നതിനെ എതിർക്കുക എന്നത്. ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും അവരുടേതായ ശരിയുണ്ടാവും. ആ ശരിക്കൊപ്പം നിൽക്കുക അവരുടെ ഭാഗത്തു നിന്ന് അവർക്ക് ചെയ്യേണ്ട കാര്യമാണ്. അല്ല, അവിടെ വേറൊരു പ്രശ്നമുണ്ട്. ഈ മുരുക്കുംപുഴ എന്ന് പറഞ്ഞ പ്രദേശം ഇതിനു മുമ്പ്, അതായത് ഏതാണ്ട് ഒന്നൊന്നര മാസങ്ങൾക്ക് മുമ്പ് അവിടെ സാമൂഹ്യ ആഘാത പഠനത്തിന് വേണ്ടിയിട്ട് ഈ കല്ലിടുമ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ലാണ്ട് അവർ സ്വാഗതം ചെയ്തത്, കാരണം അവർക്ക് അതിന്റെ ഡീറ്റെയിൽസ് മുഴുവൻ അറിയാം. എന്നാൽ കേരളത്തിന് ഒരു പൊതുശത്രുവായി കണ്ടുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യം മുന്നണി നടപ്പാക്കുന്ന ഒറ്റ കുറ്റം കൊണ്ട് മാത്രം ഈ കേരളിനെ പിന്നീട് ഒരു എന്താ പറയുക, വെളിപാടെന്ന പോലെ കെ സുധാകരനും ബി ഡി സതീശനെ പോലുള്ള കോൺഗ്രസ് നേതാക്കള് ഇതിനെതിരെ പ്രതികരിക്കുകയും കല്ല് വലിച്ചെറിയെന്ന് പറയുന്ന ആ നിമിഷം മുതലാണ് ഈ കോൺഗ്രസ്സുകാർ രാഷ്ട്രീയ ഭക്തി കൊണ്ട് മാത്രം കേരളത്തിലെ ചരിത്രത്തിലെ വലിയൊരു വികസന പുതിരിപ്പിന് ഉതകുന്ന ഈ പദ്ധതിക്കെതിരെ രംഗത്തിറക്കിയത്. ഇന്ന് എന്താണ് മുരിക്കുമ്പോൾ നടന്നത്? ഞാൻ മാതൃഭൂമിയുടെ വീഡിയോ തന്നെയാണ് കണ്ടോണ്ടിരുന്നത്. ഇപ്പൊ ഈ എന്നെ ചർച്ചയ്ക്ക് വിളിച്ച ശേഷം അവിടെ എന്താ സംഭവിച്ചത്? അവിടെ കോൺഗ്രസ് പ്രവർത്തകരായ കുറെ ഗുണ്ടകള്, ഞാൻ ആ വാക്ക് വളരെ ഉത്തരവാദിത്തോടെ പറഞ്ഞത്, കുറെ ഗുണ്ടകള് ഈ പറയുന്ന ഗുണ്ടായുസ് കൈവന്നതിലുള്ള ഒരു രാഷ്ട്രീയ നേതാവിന്റെ അനുയായികൾ എന്ന് ആവശ്യപ്പെടുന്നവര് ആ മുരുക്കുംപുഴയിൽ ഇറങ്ങി. ഇതിനു മുമ്പ് ഒരു പ്രശ്നമില്ലായിരുന്നു ആ മുരുക്കുംപുഴയിൽ വന്ന് അവര് പോലീസിനെ പരമാവധി അറയ്ക്കുന്ന വാക്കുകൾ കൊണ്ട് അശ്ലീലം കൊണ്ട് പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചിട്ടും അവസാനം പോലീസ് വളരെ ആത്മസമയം പാലിച്ചിട്ടും പോലീസിനെ ശാരീരികമായിട്ട് ആക്രമിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തി വാർത്തകൾ സൃഷ്ടിക്കാൻ ശ്രമിച്ച ഈ സാമൂഹ്യ ദ്രോഹികള്, കോൺഗ്രസിന്റെ ലേബൽ എന്ന് അവകാശപ്പെടുന്ന സാമൂഹ്യ ദ്രോഹികള് അവിടെ പോലീസിനെ പ്രകോപനം സൃഷ്ടിച്ചു. കയ്യും കെട്ടി നോക്കി നിന്ന് കേരളത്തിൽ കേരളത്തിൽ ഒരു വലിയ തീവ്രപ്പിന് പോലും ശ്രമിച്ച മാടപ്പള്ളി ആവർത്തിക്കാൻ കേരളത്തിലെ ജനങ്ങളോട് കാണിക്കുന്ന കൊടും അപരാധമാണ് ഈ കോൺഗ്രസിന്റെ ക്രിമിനൽ സംഘം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളത് മനസ്സിലാക്കുക. കേരളത്തിൽ ശ്രീജയും ഞാനും ഉൾപ്പെടെയുള്ളവർ കേരളത്തിന്റെ ഗതാഗത സംവിധാനത്തിൽ എഴഞ്ഞു പോണം തീരുമാനിക്കുന്നവരോടോ അല്ല, എവിടെ വികസനം ഉണ്ടായാലും അവിടെ വിട്ടുവീഴ്ചകൾ ചെയ്യണം. ഇവിടെ എന്താ നടക്കുന്നത്? ഇവിടെ കേരള ഹൈക്കോടതിയുടെ അനുമതിയോട് കൊടുത്ത് തന്നെ സാമൂഹ്യ ആഘാത പഠനം മാത്രമാണ്. അതിനു വേണ്ടിയിട്ടുള്ള ആ ആഘാത പഠനം, സാമൂഹ്യ ആഘാത പഠനങ്ങളിൽ അതിന്റെ റിസൾട്ട് വരുന്നവിടം വരെ അത് ശരിയോ തെറ്റോ എന്ന് അറിയുന്നതിന് മുമ്പേ ഈ കോൺഗ്രസിന്റെ പ്രവർത്തകർ ഇങ്ങനെ തെരുവുകൊണ്ടായി കാണിക്കുന്നത് കേരളത്തിലെ ജനങ്ങൾ അവശേഷിക്കുന്ന കോൺഗ്രസിന്റെ പോലും അവസാനത്തെ ആണിയടിപ്പിക്കും. ഞാൻ തോട്ടെ, ഇവര് ഭരിക്കുന്ന രാജസ്ഥാനിൽ, ഇവര് സഖ്യകക്ഷിയായിട്ടുള്ള മഹാരാഷ്ട്രയിലൊക്കെ ഈ സെമി ഹൈസ്പീഡ് സിൽവർ റെയിൽ ഉണ്ടല്ലോ, എന്താ അവിടെ ഒന്നും പ്രതിഷേധമില്ലാത്തത്? തിരിച്ചും ചോദിക്കാമല്ലോ, ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്, ഇത്തരം ഹൈസ്പീഡ് റെയിൽവേക്കെതിരെ ഒരു വശത്ത് പ്രതിഷേധം നടത്തുന്ന ആൾക്കാരാണല്ലോ CPM. അതേക്കുറിച്ച് നമ്മൾ ഒരുപാട് സംസാരിച്ചത്, അതിലേക്ക് പോകണ്ട, പോട്ടെ. ഞാൻ ചോദിക്കുന്നത് ആ ദൃശ്യങ്ങൾ അങ്ങ് കണ്ടു എന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആ ദൃശ്യങ്ങളിൽ കാണുന്ന ആ പാവ മനുഷ്യൻ, അയാൾ ഒരു ഗുണ്ടയാണെന്ന് ശ്രീ റെജു ലൂക്കസ് താങ്കൾ എങ്ങനെ പറയും? കീറിപ്പറഞ്ഞ വേഷം വിട്ട് നിൽക്കുന്ന ആ മനുഷ്യനെ തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അദ്ദേഹത്തെ പോലൊരു പ്രവർത്തകൻ അവിടെ വന്ന് പ്രതിഷേധിക്കുന്നു, അയാളെ പിറകിൽ നിന്ന് വന്നാണ് ചവിട്ടുന്നത്. അയാൾ പോലീസിനെ മർദ്ദിക്കാൻ പോകുമ്പോൾ പിടിച്ച് തള്ളിമാറ്റുകയല്ല ചെയ്യുന്നത്, പിറകിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ വന്ന് ചവിട്ടുന്നത് ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമായി കാണാം. ശ്രീജ, മാതൃഭൂമി ചാനലിൽ ഇരുന്നുകൊണ്ടാണ് ഞാനിത് കണ്ടത്. മാതൃഭൂമി പുറത്തുവിട്ട ദൃശ്യങ്ങൾക്ക് അപ്പുറമായ ദൃശ്യങ്ങൾ എന്റെ വാട്സാപ്പിൽ തന്നെ എന്റെ സുഹൃത്തുക്കൾ അയച്ചു തന്നു, അത് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസിന്റെ ആ നേതാവിനെ മാത്രമല്ല ഞാൻ ഗുണ്ടകളെന്ന് വിശേഷിപ്പിച്ചത്, അയാൾ ആരാണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ തെരുവിലിറങ്ങി ജനങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ കുതിപ്പ് നൽകുന്ന ഈ പദ്ധതിക്കെതിരെ തെരുവിലിറങ്ങി ജനങ്ങളെ അക്രമാസക്തരാക്കാനുള്ള പ്രേരണ നൽകുന്ന മുഴുവനും ഗുണ്ടകൾ തന്നെയാ. കേരളത്തിന്റെ പൊതുശത്രുക്കളാണ് ഇവർ, ക്രിമിനലുകളാണ്. ഒരു സംശയമില്ല കരുതി, എന്തിനാ വിട്ടുവീഴ്ച ചെയ്ത് ഇവരിന് ഇപ്പൊ തലോടലിന്റെ ആവശ്യം? കേരളത്തിലെ പൊതുസമൂഹം സഖ്യകെട്ട് കഴിഞ്ഞു. എഴഞ്ഞു നീക്കുന്ന ഒരു കേരളത്തിൽ
സാഹചര്യങ്ങൾ പഠിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു സർവേക്കെതിരെ ഈ രീതിയിൽ യുദ്ധപ്രഖ്യാപനം നടത്തുന്ന ഇവരെ പിന്നെ എന്താ, ഇവരെ രാഷ്ട്രീയ പ്രവർത്തകരുടെ സമുന്നതമായ സ്വാധീന നിലയിൽ നിന്നുകൊണ്ട് ഇവരെ ശിക്ഷിക്കണോ? ഇവർ സാമൂഹ്യ വിരുദ്ധരാണ്, ഇവർ ക്രിമിനലാണ്, ഇവർക്ക് നേതൃത്വം നൽകുന്ന ഗുണ്ടായുസം മാത്രം പാരമ്പര്യമുള്ള നേതാവിന്റെ ആഹ്വാനം കേട്ടുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ പുറകോട്ടടിക്കാൻ ശ്രമിച്ചാൽ ഇനി കേരളത്തിലെ ജനങ്ങൾ വികസനത്തിൽ ദാഹിക്കുന്ന 99.99% ജനങ്ങളും ഞങ്ങൾക്ക് ഗതാഗത സൗകര്യം വേണമെന്ന് തെരുവിലിറങ്ങേണ്ട വായിലുണ്ടാവും. ഇനി ഇവരുടെ വിട്ടുവീഴ്ചയില്ല, ഒരു തർക്കമില്ല കാര്യത്തിൽ. പിന്നെ ചവിട്ടിയതിനെ കുറിച്ച് പറഞ്ഞു, എന്റെ ആ വീഡിയോ മുഴുവനുണ്ട്. ഇപ്പോൾ ചവിട്ട് പൊളിഞ്ഞ് നടക്കുന്ന മനുഷ്യൻ നെഞ്ചുവേദന നടക്കണോ? അയാളോട് എണീക്കാൻ പറ്റുന്ന എണീക്കുന്നില്ല, അയാൾ അഭിനയിക്കുകയാണ് അവിടെ. അത് തന്നെയല്ലേ ശ്രീജയ മാടപ്പള്ളിയിൽ നടന്നത്? സമാധാനത്തിൽ ജീവിക്കുന്ന മാടപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് പെട്രോൾ ബോംബ് പോലെ ഒട്ടിച്ച് തകർക്കാൻ, മണ്ണെണ്ണയും പെട്രോളും ശ്രീജയുടെ ഒരു പിഞ്ചു കുഞ്ഞിന്റെ വേഗത്തൊഴിച്ച് കത്തിക്കാൻ ശ്രമിച്ചപ്പോൾ ആ പോലീസ് സംയമനം പാലിച്ചുകൊണ്ട് അവരെ രക്ഷപ്പെടുത്തി. അതിന് നിങ്ങളെ പോലുള്ളവർ വായിക്കാനില്ലേ പോലീസിന്റെ ഗുണ്ടാരാജെന്ന്? ഇതൊക്കെ അറിയിക്കേണ്ട ജനം, പഴയതുപോലെയുള്ള വാർത്തകൾക്കൊന്നും ഇനി പ്രാധാന്യമില്ല. വിഷ്വൽ സാഹചര്യങ്ങള് നമ്മുടെ കണ്ണൊന്നും ദൃശ്യമാണ്. ശരിയാണ്, ഞാൻ മാതൃഭൂമിയിൽ നിന്നാണ് ആ വീഡിയോ മുഴുവൻ കണ്ടത്, ഞാൻ മാതൃഭൂമിയുടെ വാർത്തകൾ മുഴുവൻ കണ്ടു, അത് വളരെ സത്യമാണ്. പക്ഷേ പുറത്തു വരാത്ത സീനുകളും ഞാൻ അയച്ചിടാൻ ശ്രമിച്ചു എന്തൊക്കെയാണ് നാടകങ്ങൾ എന്നുള്ളവരും. അപ്പൊ കേരളത്തിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ച് കേരളത്തിൽ ഇപ്പോൾ ബോംബ് നിർമ്മാണ ഫാക്ടറിക്കെതിരെ സമരം ചെയ്യുന്നതുപോലെ ആകാശത്തിലൂടെയും പരിസ്ഥിതിക്ക് സംരക്ഷണമായിട്ടും യാതൊരു പ്രശ്നവുമില്ലാതെ കൊണ്ട് 4 ലക്ഷത്തൊക്കെ ദക്ഷപരിപാലനമായിട്ട് കൊടുത്ത് മറ്റുള്ളവർക്ക് 10 ലക്ഷം വരെ കോമ്പൻസേഷൻ കൊടുത്ത് പാവപ്പെട്ടവർ വീടില്ലാത്ത വീട് നിർമ്മിച്ചു കൊടുത്ത് ഇങ്ങനെ ഒരു വികസന പദ്ധതി നടക്കുമ്പോൾ അതിനെതിരെ തെരുവിലിറക്കി ജനങ്ങളെ ഭയപ്പെടുത്തി ജനങ്ങളെ ഗുണ്ടായുസത്തിന്റെ പേരിൽ പുറത്തിറക്കുന്നവരെ ക്രിമിനൽ കൂട്ടമല്ലാണ്ട് ഇനി ആരും വിളിക്കത്തില്ല. ഒരു തരം